ശമൂവേൽ രണ്ടാം പുസ്തകം അധ്യായം 22. ദൈവം ദാവീദിനെ സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും ശൗലിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച ശേഷം അവൻ ദൈവത്തിന് സ്തുതി പാടിയതെന്തെന്നാൽ, എൻ്റെ ബലവാനും പ്രത്യാശയുമായ കർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കും. കർത്താവ് എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനുമാകുന്നു. എൻ്റെ പാറയായ ദൈവം, അവനിൽ ഞാൻ ആശ്രയിക്കും. എൻ്റെ പരിചയം, എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവും എൻ്റെ സങ്കേതവും അവൻ തന്നെ. എൻ്റെ രക്ഷകനെ, നീ എന്നെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നു. സ്തുത്യനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കും. എൻ്റെ ശത്രുക്കളിൽ നിന്ന് താൻ എന്നെ രക്ഷിക്കും. മരണത്തിൻ്റെ പാശങ്ങൾ എന്നെ ചുറ്റി, ദുഷ്ടതയുടെ പ്രവാഹങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചു. പാതാള പാശങ്ങൾ എന്നെ ചുഴന്നു. മരണത്തിൻ്റെ കണികൾ എൻ്റെ മേൽ വീണു. എൻ്റെ കഷ്ടതയാൽ ഞാൻ കർത്താവിനെ വിളിച്ചു, എൻ്റെ ജനത്തോട് നിലവിളിച്ചു. അവൻ തൻ്റെ മന്ദിരത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എൻ്റെ നിലവിളി അവൻ്റെ ചെവികളിൽ എത്തി. ഭൂമി ഞെട്ടി വിറച്ചു, ആകാശത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി. അവൻ കോപിക്കയാൽ അവ കുലുങ്ങിപ്പോയി. അവൻ്റെ മൂക്കിൽ നിന്ന് പുക ഉയർന്നു. അവൻ്റെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് ദഹിപ്പിച്ചു. തീക്കനൽ അവനിൽ നിന്ന് ജ്വലിച്ചു. അവൻ ആകാശം ചായിച്ചിറങ്ങി. കൂരിരുൾ അവൻ്റെ കാൽ കീഴുണ്ടായിരുന്നു. അവൻ ക്രൂബയെ വാഹനമാക്കി പറന്നു. കാറ്റിൻ ചിറകിന്മേൽ പ്രത്യക്ഷനായി. അവൻ അന്ധകാരം തനിക്ക് ചുറ്റും മണ്ഡപമാക്കി. ജലാശയവും കനത്ത മേഘങ്ങളും കൊണ്ട് മേഘങ്ങൾ കൽമഴയും തീക്കനലും പെയ്തു. കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി. അത്യുന്നതൻ തൻ്റെ നാദം കേൾപ്പിച്ചു. അവൻ അസ്ത്രം എയ്തു അവരെ ചിതറിച്ചു. മിന്നലയച്ചു അവരെ തോൽപ്പിച്ചു. കർത്താവിൻ്റെ ക്രോധത്താൽ, അവൻ്റെ മൂക്കിലെ ശ്വാസത്തിൻ്റെ ഊത്തിനാൽ കടൽപാതകൾ കാണാറായി. ഭൂതലത്തിൻ്റെ അടിസ്ഥാനങ്ങൾ വെളിപ്പെട്ടു. അവൻ ഉയരത്തിൽ നിന്ന് കൈനീട്ടി എന്നെ പിടിച്ചു. പെരുവെള്ളത്തിൽ നിന്ന് എന്നെ വലിച്ചെടുത്തു. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും, എന്നെ വെറുത്തവരുടെ അടുത്ത് നിന്നും എന്നെ വിടുവിച്ചു. അവർ എന്നിലും ബലവാന്മാരായിരുന്നു. എൻ്റെ അനർത്ഥ ദിവസത്തിൽ അവർ എന്നെ ആക്രമിച്ചു. എന്നാൽ കർത്താവ് എനിക്ക് സഹായമായിരുന്നു. അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു. എന്നിൽ പ്രസാദിച്ചിരുന്നതുകൊണ്ട് എന്നെ വിടുവിച്ചു. കർത്താവ് എൻ്റെ നീതിക്ക് തക്കവണ്ണം എനിക്ക് പ്രതിഫലം നൽകി. എൻ്റെ കൈകളുടെ നൈർമല്യത്തിനൊത്തവണ്ണം എനിക്ക് പകരം തന്നു. ഞാൻ കർത്താവിൻ്റെ വഴികളെ അനുസരിച്ചു. എൻ്റെ ദൈവത്തോട് ദ്രോഹം ചെയ്തതുമില്ല. അവൻ്റെ വിധികളെല്ലാം എൻ്റെ മുമ്പിലുണ്ട്. അവൻ്റെ നിയമങ്ങൾ ഞാൻ വിട്ടു നടന്നിട്ടില്ല. ഞാൻ അവൻ്റെ മുമ്പാകെ നിഷ്കളങ്കനായിരുന്നു. അകൃത്യം ചെയ്യാതെ എന്നെ തന്നെ കാത്തു. കർത്താവ് എൻ്റെ നീതിക്ക് തക്കവണ്ണം അവൻ്റെ കാഴ്ചയിൽ എൻ്റെ നിർമ്മലതയ്ക്കൊത്തവണ്ണവും
എനിക്ക് പകരം നൽകി. ദയാലുവോടു നീ ദയാലുവാകുന്നു, നിഷ്കളങ്കനോട് നീ നിഷ്കളങ്കൻ. നിർമ്മലനോട് നീ നിർമ്മലനാകുന്നു, വക്രനോട് നീ വക്രത കാണിക്കുന്നു. എളിയ ജനത്തെ നീ രക്ഷിക്കും, നിഗളിച്ച് നടക്കുന്നവരെ നീ താഴ്ത്തും. കർത്താവേ, നീ എൻ്റെ ദീപമാകുന്നു. കർത്താവ് എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. നിന്നാൽ ഞാൻ സൈന്യത്തിൻ്റെ നേരെ പാഞ്ഞു ചെന്നു, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടന്നു. ദൈവത്തിൻ്റെ വഴി നിർമ്മലം, കർത്താവിൻ്റെ വചനം ഊതിക്കഴിച്ചത്. തന്നെ പ്രത്യാശിക്കുന്ന ഏവർക്കും അവൻ സഹായമാകുന്നു. കർത്താവല്ലാതെ ദൈവമാരുള്ളൂ, നമ്മുടെ ദൈവം ഒഴികെ പാറ ആരുള്ളൂ. ദൈവം എന്നെ ശക്തി ധരിപ്പിച്ചു, നിഷ്കളങ്കനെ അവൻ വഴി നടത്തുന്നു. അവൻ എൻ്റെ കാലുകളെ മാൻപേടക്കാലിന് തുല്യമാക്കി, ഗിരിമുകളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. അവൻ എൻ്റെ കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു, എൻ്റെ ഭുജങ്ങൾ താമ്ര ചാപം പോലെ ഉറപ്പുള്ളതാക്കി. രക്ഷ എന്ന പരിചയെ നീ എനിക്ക് തന്നിരിക്കുന്നു. നിന്റെ അഭ്യസനം എന്നെ വലിയവനാക്കി. ഞാൻ കാലടി വെക്കേണ്ടതിന് നീ വിശാലത വരുത്തി. എൻ്റെ പാദങ്ങൾ വഴുതിപ്പോയതുമില്ല. ഞാൻ എൻ്റെ ശത്രുക്കളെ പിന്തുടർന്നൊടുക്കി, അവരെ സംഹരിക്കുവോളം ഞാൻ പിന്തിരിഞ്ഞില്ല. അവർക്കെഴുന്നേറ്റുകൂടാതെ വണ്ണം ഞാൻ അവരെ തകർത്തൊടുക്കും. അവർ എൻ്റെ കാൽ കീഴിൽ വീഴും. യുദ്ധത്തിനായി നീ എൻ്റെ അരയ്ക്ക് ശക്തി കെട്ടിരിക്കുന്നു. എന്നോട് എതിർത്തവരെ എനിക്ക് കീഴടക്കിയിരിക്കുന്നു. എന്നെ വെറുക്കുന്നവരെ ഞാൻ സംഹരിക്കേണ്ടതിന് എൻ്റെ ശത്രുക്കളെ എൻ്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു. അവൻ ചുറ്റും നോക്കിയെങ്കിലും രക്ഷിപ്പാനാരും ഉണ്ടായിരുന്നില്ല. ദൈവത്തിങ്കിലേക്ക് നോക്കി, അവൻ ഉത്തരമരുളിയതുമില്ല. ഞാൻ അവരെ നിലത്തെ പൊടി പോലെ പൊടിച്ചു, വീഥികളിലെ ചെളി പോലെ ഞാൻ അവരെ ചവിട്ടിച്ചിതറിച്ചു. എൻ്റെ ജനത്തിൻ്റെ കലഹങ്ങളിൽ നിന്ന് നീ എന്നെ വിടുവിച്ചു. ജാതികൾക്ക് എന്നെ തലവനാക്കി. ഞാൻ അറിയാത്ത ജനം എന്നെ സേവിക്കുന്നു. അന്യജാതിക്കാർ എന്നോട് അനുസരണ ഭാവം കാണിക്കും. അവർ കേൾക്കുമ്പോൾ തന്നെ എന്നെ അനുസരിക്കും. അന്യജാതിക്കാർ ക്ഷയിച്ചു പോകുന്നു. അവരുടെ കോട്ടകളിൽ നിന്ന് അവർ വിറക് കൊണ്ടുവരുന്നു. കർത്താവ് ജീവിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. എൻ്റെ രക്ഷയുടെ പാറയായ ദൈവം ഉന്നതൻ തന്നെ. ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യുകയും ജാതികളെ എനിക്ക് കീഴാക്കുകയും ചെയ്യുന്നു. അവൻ ശത്രുവിൽ നിന്ന് എന്നെ വിടുവിച്ചെന്നോട് എതിർക്കുന്നവർക്കു മേൽ നീ എന്നെ ഉയർത്തുന്നു. അക്രമിയുടെ കയ്യിൽ നിന്ന് നീ എന്നെ വിടുവിച്ചു. അതുകൊണ്ട് കർത്താവേ, ഞാൻ ജാതികളുടെ മധ്യേ നിനക്ക് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തെ ഞാൻ പുകഴ്ത്തും. അവൻ തൻ്റെ രാജാവിന് വലിയ രക്ഷ നൽകുന്നു. തൻ്റെ അഭിഷിക്തന് ദയ കാണിക്കുന്നു. ദാവീദിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും തന്നെ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.